Once again, welcome back to KCS Classes. KCS Classes in a Madrid Pudhi video like a Lavarkam Swagadam. This is Kiran CS. Calicut University Bcom BBA 5th semester examinations are November 2nd the Mudal start yam bonada. Nalari deal padichal matre, nulla score and sadiyalo. So, adini vendiyulla ella support to number channel in nangalke available ana. Number 1, exam oriented aayittulla crash coaching, problem papers aayittulla financial management, accounting for management, income tax, fundamentals of management, fundamentals of investment. All papers in the exam oriented crash coaching available. 500 rupees we charge in the coaching fee. Join in the description box. WhatsApp number contact GM, classes access. Tax in the live class upon the notary and record classes. Illa the wonder than a poll when I'm English and Padigans are the game. Corrections are going to the entire subject. Padipigina, Uridia and Namalachina. Adana Adjita support. Randamad, Ella subject in the important questions in the videos. Namalachium, Ethereum pattern than a statiambuana. Then Adamatramala, last day examination tips. Previous year question paper discussion. Ido K number channel available on. Then examining you correct to do matra and another, Uribada putil chudichuri chudiana, nalu study plan because planning reduces uncertainty. Thale do soka padichi, inyal namakajalpo, pass mark in a mark bowling itilia. Apo isn't the importance, mark in importance, ipam and slavil in the next PGG ano, allegu jolikoka pombarium, nalla percentage of marks and nagil matre, nalla college. അല്ലെങ്കിൽ നല്ല ഒരു ജോലിക്കൊക്കെ നമുക്ക് സാധ്യത അവിടെ ഉണ്ടാവുള്ളൂ അതല്ലാണ്ട് ഇതിന് വേറെ ഇമ്പോർട്ടൻസ് ഒന്നും കാര്യമായിട്ട് ഉണ്ടാവില്ല ഫ്യൂച്ചറിൽ ജോലി അതുപോലെ തന്നെ നിങ്ങൾക്ക് നെക്സ്റ്റ് ഒരു ഹയർ സ്റ്റഡിക്കൊക്കെ നിങ്ങൾക്ക് എങ്ങനെ പോയാലും നല്ല മാർക്ക് വേണം സോ അതുകൊണ്ട് തന്നെ നല്ല സ്റ്റഡി പ്ലാൻ വെച്ച് നിങ്ങൾ പഠിച്ചിരിക്കണം എന്നുള്ളതാണ് നമ്മുടെ മുമ്പിൽ 40 ദിവസമാണ് മെയിൻ ആയിട്ട് വരുന്നത് ഈ 40 ദിവസത്തിനെ എങ്ങനെ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാം Bcom 5th semester la kuttikalkku vendiyulla study plan aanu nammal innathe video la discuss cheyan uddeshichirulla so ningalkku kazhinja semester ne vechi compare cheyumbol 5th and 6th il nalla mark sadharana score cheyan sadhikkum kaaranam idinekkal munpulla semester lokke corporate accounting 3rd il 4th il qt nalla tough aayittu kuttikalkku vararunde then koodala kuttikal tholkunnathaan 5th and 6th il varumbol korchukondi liberal രീതിയിൽ വാല്യുവേഷൻ കാണാറുണ്ട് അപ്പോൾ നിങ്ങളുടെ ഒരു അവസരമായിട്ട് തന്നെ കാണാം എന്ന് വെച്ചിട്ട് നല്ല മാർക്ക് ഇട്ട് തരുന്നൊന്നും വിചാരിക്കരുത് കേട്ടോ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയാണ് അപ്പോൾ ഈ 40 ദിവസത്തിനെ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാം നമുക്ക് ബികോം 5th സെമസ്റ്ററിൽ മൊത്തം 6 പേപ്പേഴ്സ് പഠിക്കാനുണ്ട് 5 മെയിൻ പേപ്പറും ഒരു ഓപ്പൺ കോഴ്സും സോ ഇതിൽ 3 പേപ്പേഴ്സ് എന്ന് പറയുന്നത് പ്രോബ്ലം പേപ്പേഴ്സ് ആണ് Number 1 accounting for management, number 2 income tax law and accounts, number 3 financial management. പഴയ അഡ്മിഷനുള്ള കുട്ടികൾക്ക് ഫണ്ടമെന്റൽസ് ഓഫ് ഇൻവെസ്റ്റ്മെന്റ് കൂടി ഉണ്ട്. അപ്പോൾ ഇപ്പോ നോക്കുകയാണെങ്കിൽ 3 പ്രോബ്ലം പേപ്പേഴ്സ് ദെൻ തിയറി വരുമ്പോൾ നമുക്ക് നമ്പർ 1 ബിസിനസ് റിസർച്ച് മെത്തേഡ് ദെൻ ഫിനാൻസിന്റെ ഫിനാൻഷ്യൽ മാർക്കറ്റ്സ് ആൻഡ് സർവീസസ് ഇങ്ങനെ 5 പേപ്പേഴ്സ് ടോട്ടലി വരുന്നു മെയിൻ ആയിട്ട് ദെൻ ഓപ്പൺ കോഴ്സ് വരുന്നുണ്ട്. അപ്പം അതും തിയറി പേപ്പർ ആയിട്ടാണ് മെജോറിറ്റി വരുന്നത് അപ്പോൾ ഇതിൽ ഈ 40 ദിവസത്തിനെ എങ്ങനെ ഇഫക്റ്റീവ് ആയിട്ട് യൂട്ടിലൈസ് ചെയ്യാം അപ്പോൾ ആദ്യം നിങ്ങളുടെ അടുത്ത് പറയാനുള്ള ഒരു കാര്യം ഞാൻ പലപ്പോഴും കോമ്പറ്റിറ്റീവ് എക്സാമിനൊക്കെ കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു ഉപദേശമാണ് നിങ്ങൾ പ്രോബ്ലം പേപ്പേഴ്സ് പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട രീതി തിയറി പേപ്പേഴ്സ് പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട രീതി ഇതിൽ നമുക്ക് പ്രോബ്ലം പേപ്പേഴ്സിന് ശരിക്കൊരു റിവിഷൻ തന്നെ വേണം ബട്ട് നമുക്ക് സമയമില്ല പ്രോബ്ലം പേപ്പേഴ്സിനെ ഒരു പ്രാവശ്യം നോക്കിയാൽ പോരാ അത് ഒരു പ്രാവശ്യം കൂടി റിവൈസ് ചെയ്യണം അതെങ്ങനെ പോസിബിൾ ആകും ഞാൻ എപ്പോഴും കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു സജഷനാണ് നിങ്ങൾ പ്രോബ്ലം പേപ്പേഴ്സ് രാത്രി ഡെയിലി അല്ലെങ്കിൽ പഠിച്ചു തുടങ്ങുമ്പോൾ ഒരു ഈവനിങ് ടൈം ഒരു 7 മണിക്കോ 7:30 പഠിച്ചു തുടങ്ങാം ദെൻ അതൊരു 10 മണി 10:30 വരെ നിങ്ങൾ ആ പ്രോബ്ലം പേപ്പർ പഠിക്കുക പ്രോബ്ലംസ് ചെയ്ത് നോക്കുക ദെൻ പിറ്റേ ദിവസം മോർണിംഗിൽ ഈ ചെയ്ത പ്രോബ്ലം അതേ രീതിയിൽ ഓർമ്മിച്ച് ചെയ്യാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ളത് ട്രൈ ചെയ്യുക ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് പിന്നെ അത് മറക്കില്ല നിങ്ങൾക്ക് നിങ്ങളുടെ മെമ്മറിയിൽ അതിനെ വയ്ക്കാൻ സാധിക്കുന്നതാണ് സോ ഈ രീതിയിൽ തലേ ദിവസം പഠിച്ച് പിറ്റേ ദിവസം അത് എണീറ്റ് നിങ്ങൾ നോക്കുകയാണെങ്കിൽ
നിങ്ങൾക്ക് ആ നിങ്ങളുടെ മെമ്മറിയിലേക്ക് അതിനെ നല്ല രീതിയിൽ ഉൾക്കൊള്ളാൻ സാധിക്കും. കാരണം പുലർച്ചെ അല്ലെങ്കിൽ കാലത്താണ് ഏറ്റവും ബെസ്റ്റ് ടൈം എന്ന് പറയാറുണ്ട്. രാത്രിയും വലിയ കുഴപ്പമില്ലാണ്ട് നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കും. സോ ഈ ടൈം പ്രോബ്ലം പേപ്പേഴ്സിന് വേണ്ടിയിട്ട് യൂട്ടിലൈസ് ചെയ്യുക. ദെൻ ശനി ഞായർ ദിവസങ്ങൾ നിങ്ങൾക്ക് കോളേജിൽ ആ ഒരു സമയത്ത് പകലോ ഏത് സമയത്തോ നിങ്ങൾക്ക് തിയറി പേപ്പറിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യുക. ബിക്കോസ് തിയറി പേപ്പർ ഈ പകൽ പഠിക്കുമ്പോൾ നമുക്ക് ഇഫക്റ്റീവ് ടൈം കിട്ടാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. ബിക്കോസ് പലപ്പോഴും ഡിസ്ട്രാക്ഷൻസ് ഒരുപാട് ഉണ്ടായിരിക്കും. അപ്പോൾ തിയറി പേപ്പറിന് നമ്മൾ വില കുറച്ച് കാണല്ല, പ്രോബ്ലം പേപ്പർ പഠിക്കാൻ കൂടുതൽ സമയം വേണ്ടതുകൊണ്ട് തന്നെ തിയറി സാറ്റർഡേ സൺഡേ പകൽ സമയങ്ങൾ പഠിക്കുക. ബിക്കോസ് ഒരു 10 മണി to 12 ആ ഒരു ടൈം പീരീഡൊക്കെ നിങ്ങൾ അതിനു വേണ്ടിയിട്ട് യൂട്ടിലൈസ് ചെയ്യുക. രാത്രി മോർണിംഗ് ഈ ടൈം പീരീഡ് നിങ്ങൾ പ്രോബ്ലം പേപ്പേഴ്സ് ആയിട്ടുള്ള അക്കൗണ്ടിങ് ഫോർ മാനേജ്മെൻറ്റ്, ഇൻകം ടാക്സ് ലോ ആൻഡ് അക്കൗണ്ട്സ്, ദെൻ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് ഇതൊക്കെ പഠിക്കാൻ വേണ്ടി യൂട്ടിലൈസ് ചെയ്യുക. ഇനി എങ്ങനെയാണ് നമ്പർ ഓഫ് ഡേയ്സ് നിങ്ങൾ എടുക്കേണ്ടത്? ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് 40 ദിവസത്തെ ഒരു സ്റ്റഡി പ്ലാൻ ആണ് ഞാൻ നൽകുന്നത്. അപ്പോൾ പ്രോബ്ലം പേപ്പേഴ്സ് ആയിട്ടുള്ള ഈ 3 എണ്ണത്തിനും 7 ദിവസം വെച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. 7 × 3 = 21 days നിങ്ങൾ പ്രോബ്ലം പേപ്പേഴ്സിന് വേണ്ടിയിട്ട് മാറ്റിവെക്കണം. എന്ന് വെച്ചിട്ട് ഒരു പേപ്പർ അടുപ്പിച്ച് 7 ദിവസം പഠിക്കുക അങ്ങനെയല്ല. ഒരു ദിവസം ഒരു പേപ്പർ പഠിച്ചു, രാത്രി പിറ്റേ ദിവസം എടുത്തു, അതിനെ റിവൈസ് ചെയ്തു, വേണമെങ്കിൽ 2 ദിവസം ഒരു സബ്ജക്റ്റ് പഠിച്ചു, പിന്നെ മാറ്റി പഠിക്കണം. അല്ലെങ്കിൽ ഒരു ദിവസം തന്നെ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, തിയറി മിക്സാക്കി നിങ്ങൾക്ക് ബോറടിക്കുമെങ്കിൽ മാറ്റി വയ്ക്കാം. ഞാൻ പറഞ്ഞു വരുന്നത് 7 ദിവസം കണക്ക് പ്രകാരം നിങ്ങൾ പ്രോബ്ലം പേപ്പേഴ്സിന് മാറ്റി വയ്ക്കുക. അപ്പോൾ അങ്ങനെ 21 days പ്രോബ്ലം പേപ്പേഴ്സിന് മാറ്റി വയ്ക്കുക. ദെൻ ബാക്കിയുള്ള പേപ്പർ 3 പേപ്പേഴ്സാണ് നമുക്ക് ബാലൻസ് തിയറി പേപ്പറായിട്ട് വരുന്നത്, അതിന് 4 ദിവസം വെച്ച് മാറ്റി വയ്ക്കുക. ഞാൻ പറഞ്ഞു സാറ്റർഡേ സൺഡേ കൂടുതൽ തിയറി പേപ്പർ പഠിക്കാൻ നിങ്ങൾ വിനിയോഗിക്കുക, ബാക്കി ഉള്ള ദിവസങ്ങൾ പ്രോബ്ലം പേപ്പേഴ്സ് രാത്രിയും രാവിലെയും പ്രോബ്ലം പേപ്പേഴ്സിൻ്റെ റിവിഷന് ടൈം സ്പെൻഡ് ചെയ്യുക. അപ്പോൾ ടോട്ടലായിട്ട് 21 days നമുക്ക് പ്രോബ്ലത്തിനും ദെൻ 12 days തിയറിക്കും ആകുമ്പോൾ ടോട്ടൽ 33 days ആയി. അവിടെ ബാലൻസ് 7 ദിവസം ഈ പഠിച്ചതിൻ്റെ റിവിഷന് വേണ്ടിയിട്ട് ലാസ്റ്റ് 7 days മാറ്റി വയ്ക്കുക. ഈ രീതിയിൽ നിങ്ങൾ പഠിക്കുക. ഇതാണ് നമുക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ട് നല്ല മാർക്ക് മേടിക്കാൻ ഉള്ള ഒരു ടൈം ടേബിൾ. നമ്പർ 1 പ്രോബ്ലം പേപ്പേഴ്സിന് 7 ദിവസം വെച്ച് പഠിക്കുക. പഠിക്കേണ്ട രീതി രാത്രി പഠിച്ചിട്ട് പിറ്റേ ദിവസം കാലത്തെടുത്ത് നോക്കുക. സാറ്റർഡേ സൺഡേ തിയറി പേപ്പറിന് വേണ്ടി മാറ്റി വയ്ക്കുക. ഈ രീതിയിൽ വേണം നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ്. ഞാൻ നിങ്ങൾക്ക് തരുന്നൊരു സജഷനാണ് എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടേതായുള്ള രീതികളുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഫോളോ ചെയ്യാം. ഇപ്പോൾ ചില കുട്ടികൾക്ക് രാത്രി കൂടുതൽ സമയം ഇരുന്ന് പഠിക്കുന്നതാണ് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് വരിക, കൂടുതൽ ടൈം ഇരിക്കുക. എന്നാലും കാലത്ത് എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ രാത്രി പഠിച്ചത് ഒന്ന് നോക്കുക, എല്ലാതും ഓർക്കാൻ സാധിക്കുന്നുണ്ടോയെന്നുള്ളത്. അപ്പം പിന്നെ ഇത് പോവില്ല. അതുകൊണ്ടാണ് പറയുന്നത് തിയറി ഞാൻ ഈ പറഞ്ഞ പോലെ നോക്കുക. അപ്പോൾ ഇങ്ങനൊരു 40 ദിവസമാണ് നമ്മുടെ മുമ്പിൽ ശരിക്കുള്ള. ആ 40 ദിവസത്തിന് നല്ല രീതിയിൽ വിനിയോഗിക്കുക. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അതിനുള്ള മറുപടി ഞാൻ വീഡിയോസിലോട്ട് നൽകുന്നതായിരിക്കും. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസിൻ്റെ വീഡിയോ, ലാസ്റ്റ് ഡേ എക്സാമിനേഷൻ ടിപ്സ്, ഇതൊക്കെ ഞാൻ പറഞ്ഞു വരുന്നുള്ളത്. എക്സാം ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്രാഷ് കോച്ചിങ്ങിന് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, സോ മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുന്നു. ദിസ് ഇസ് കിരൺ സിയേഴ്സ് സൈനിങ് ഓഫ്. ഹാവ് എ നൈസ് ഡേ. താങ്ക് യു.